പറിച്ചെടുത്ത പനിക്കൂർക്കയുടെ ഇലകൾ നന്നായി കഴുകിയെടുക്കുക. ഇലകൾ ഇതുപോലെ ഒരു പപ്പടക്കോലിൽ കോർത്തെടുത്ത് ഗ്യാസിൽ ഒന്ന് വാട്ടിയെടുക്കുക. ഇതിനു പകരം ഒരു ഇഡ്ഡലിത്തട്ടിൽ വെച്ച് ഇലകൾ ഒന്ന് സ്റ്റീം ചെയ്തെടുത്താലും മതിയായിരിക്കും. വാട്ടിയെടുത്ത ഇലകൾ ഇതുപോലെ നന്നായി പിഴിഞ്ഞെടുക്കുക. കുട്ടികളിൽ ഉണ്ടാകുന്ന ചെറിയ ജലദോഷത്തിനും കഫക്കെട്ടിനും തേൻ വളരെയധികം നല്ലതാണ്. അതുകൊണ്ട് തന്നെ ആവശ്യാനുസരണം തേൻ ചേർക്കുക. ജലദോഷവും കഫക്കെട്ടും ഒക്കെയുള്ള സമയത്ത് എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ.